വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് അതായത് ദുബായിലുള്ള ഒരു വാട്ടർ ഫൗണ്ടെയിനാണ് കേട്ടോ. വളരെ പോപ്പുലറായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ടിക്കറ്റ് എടുത്തിരിക്കുന്നത് ബോർഡ് വാക്ക് എന്ന് പറഞ്ഞ ഒരു ടിക്കറ്റും കൂടി നമ്മൾ ഇതിലോട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാനത് നേരത്തെ എൻ്റെ ഒരു ബുർജ് ഖലീഫയുടെ വ്ളോഗിൽ ഞാൻ ടിക്കറ്റിൻ്റെ കാര്യം റേറ്റും പറഞ്ഞിരുന്നു. അപ്പം നമ്മളെടുക്കുന്ന ടിക്കറ്റിൽ ഒരു ബോർഡ് വാക്ക് എന്നുള്ളൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് മാളിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഈ ഫൗണ്ടെയിൻ കാണാനാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഫൗണ്ടെയിൻ കാണുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയായിട്ട് നമുക്ക് ഈ ബുർജ് ഖലീഫ, അവിടെ നിന്നാണ് നമ്മളിപ്പോൾ ഇറങ്ങി വന്നത്. അവിടെ രാത്രി ടൈമിൽ എപ്പോഴും ഇങ്ങനെ ലൈറ്റിൻ്റെ ഷോയും കാര്യങ്ങളും എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ വാട്ടർ ഫൗണ്ടെയിൻ്റെ കാര്യം എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇതാണ് ഇപ്പോൾ ബോർഡ് വാക്ക്. അവിടുത്തെ ജസ്റ്റ് ഇങ്ങനെ ഒരു റബ്ബറിൻ്റെ ഒരു ടയർ പോലത്തെ സംഭവം നമുക്ക് ഈ ലേക്കിലോട്ട് നമുക്ക് ഇട്ട് തന്നിട്ടുണ്ട്. നമ്മളപ്പോൾ ഇതിലേ പോയിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഈ ഫൗണ്ടെയിൻ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇത് എല്ലാ ദിവസവും രാത്രി 8:30 മുതൽ 12 മണി വരെ ഈ ഫൗണ്ടെയിൻ ഉണ്ടാവും. അപ്പോൾ തുടങ്ങാറായിട്ടുണ്ട് കേട്ടോ.